ഒരു പ്രത്യേക ഘട്ടം കഴിയുമ്പോഴേക്കും സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കാൻ തോന്നുന്നു അതിനുശേഷം നിയമ സംവിധാനങ്ങൾ ചടുതിയിൽ പ്രവർത്തിക്കുന്നു നമ്മുടെ ഉദ്യോഗ സംവിധാനം ചടുലമായി പ്രവർത്തിക്കുന്നു അനുപമയുടെ കയ്യിലേക്ക് കുഞ്ഞെത്തുമ്പോൾ തീരേണ്ട അടക്കേണ്ട അധ്യായമാണോ ഇത് അനന്തൻ ആൺകുഞ്ഞ് പെൺകുഞ്ഞായത് അതിനെ മലാല എന്നുള്ള പേര് വരുന്നത് അച്ഛനമ്മയും ഉണ്ട് എന്ന അറിവിൽ ദത്തുടപടിയിൽ പുരോഗമിക്കുന്നത് കുഞ്ഞിൻ്റെ അച്ഛൻ്റെ പേര് മാറിയതിൽ രേഖപ്പെടുത്തുന്നത് ഈ കുഞ്ഞ് അമ്മയുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ അടയേണ്ട ഒരു അധ്യായമാണോ ഈ കേസ് അനന്തൻ അശ്മി ഈ അനുപമയുടെ കുഞ്ഞിൻ്റെ കേസ് വരുമ്പോൾ അല്ലെങ്കിൽ അത് ആ വിഷയം സമൂഹത്തിന് മുന്നിൽ വെക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട് ആശങ്കയുണ്ട് അപകടങ്ങളുണ്ട് കാരണം നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളാൽ രക്ഷിതാക്കൾ നഷ്ടപ്പെടുന്ന കുട്ടികളെ വളരെ സുരക്ഷിതമായി വളർത്തേണ്ടുന്നതും അവരെ സുരക്ഷിതമായ കരങ്ങളിൽ വളർത്താൻ ഏൽപ്പിക്കുകയും ചെയ്യേണ്ട ഒരു സംവിധാനം ആ സംവിധാനത്തിൽ ഇത്തരം ഒരു വലിയ അപാകത അല്ലെങ്കിൽ നമുക്ക് സങ്കൽപ്പിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള രണ്ട് കുടുംബങ്ങളെ തീരാ ദുഃഖത്തിലേക്ക് ആഴ്ത്തിവിടുന്ന രീതിയിലുള്ള ഒരു പാകപ്പിഴ ഉണ്ടായി എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്നതാണ് ഇങ്ങനെയും ചില ഒരു പക്ഷേ അനുപമയുടെ കുഞ്ഞിനെ ദത്തു നൽകുന്നതിന് പിന്നിൽ ഒരു പകയും ഒരു രാഷ്ട്രീയ സ്വാധീനവും ഒരു അധികാര ദുർവിനിയോഗവും ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശിശുക്ഷേമ സമിതി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഇതൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സംശയം പോലും അത് ആശങ്കയുണ്ടാക്കുന്നതാണ് അത് അപകടമുണ്ടാക്കുന്നതാണ് അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം കൃത്യമായി തന്നെ നടന്നേ മതിയാകൂ എന്നുള്ള കാര്യം സുവ്യക്തമാണ് അനുപമയുടെ ആവശ്യം പരിഗണിക്കുക തന്നെ സർക്കാർ ചെയ്യും എന്ന് ഉറപ്പാക്കാം ഏതായാലും ഇന്ന് വനിതാ ശിശു വികസന ഡയറക്ടർ ടി വി അനുപമ മന്ത്രി വീണ ജോർജിന് അവരുടെ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് അതിൽ തന്നെ ഒട്ടേറെ പാകപ്പിഴകൾ ഈ ദത്തു നടപടിയിൽ ഉണ്ടായി അതായത് ഈ അമ്മ പരാതിയുമായി എത്തുമ്പോൾ തന്നെ ഈ കുഞ്ഞിൻ്റെ ദത്തു നടപടികൾ ഒരു വശത്ത് നടക്കുന്നു എന്നൊക്കെയുള്ള ഞെട്ടിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന ആശങ്കയുണ്ടാക്കുന്ന വസ്തുതകൾ അവർ കണ്ടെത്തിയിട്ടുണ്ട് ആ റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത് അപ്പോൾ അതിന് വേണ്ടി പ്രവർത്തിച്ച ആൾക്കാരെ അല്ലെങ്കിൽ ഇത്തരമൊരു പരിപാവനമായ വളരെ സുതാര്യമായ രീതിയിലും സുരക്ഷിതമായും കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു സംവിധാനത്തിൽ അത്തരം ആൾക്കാർ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ഭാവിയിലും അല്ലെങ്കിൽ ഇതിന് മുൻപും ഇങ്ങനെയൊക്കെ സംഭവിച്ചു ഭാവിയിലും ഇതൊക്കെ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട് ആ വലിയ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ് അനാവശ്യമായ അല്ലെങ്കിൽ ഒരു പക്ഷേ അനാവശ്യമായ രീതിയിൽ ഈ സംവിധാനങ്ങളൊക്കെ സ്വാധീനത്തിനുമൊക്കെ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ സ്വാധീനിച്ചുമൊക്കെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന് സംശയമുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് അനുപമയുടെ ഈ കേസ് ഹഷ്മി ഒരു അനാസ്ഥ എന്നതിലപ്പുറം ഈ ആൺകുഞ്ഞ് പെൺകുഞ്ഞാവുന്നതും അത് സമിതിയുടെ രേഖയിൽ പെൺകുഞ്ഞെന്ന് രേഖപ്പെടുത്തപ്പെടുന്നതും പിന്നീട് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അവിടെയും ആൺകുഞ്ഞ് പെൺകുഞ്ഞാവുന്നതും പിന്നീട് ക്വാറന്റൈനിൽ കഴിയുമ്പോൾ അവിടെയും ആൺകുഞ്ഞ് പെൺകുഞ്ഞായി തുടരുന്നതും ഒക്കെ ഈ അനുപമയുടെ കുഞ്ഞിനെ അനുപമ കിട്ടാതിരിക്കാൻ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടോ എന്നതിലടക്കം ആഴത്തിലുള്ള അന്വേഷണം ആവശ്യമല്ലേ അനന്തരം അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം നമുക്കല്ലേ ഈ അനുപമയുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അതിൻ്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ അവ്യക്തമാണ് അതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട് അതിൻ്റെ നടപടിക്രമങ്ങളിൽ സംശയമുണ്ട് കാരണം ഈ കുഞ്ഞിനെ ശിശുക്ഷേമ സമിതിയിൽ എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളത് കാര്യത്തിൽ പോലും കോടതിയിൽ പോലും അവർ പല രീതിയിലാണ് പറഞ്ഞത് ഒന്ന് ഈ കുഞ്ഞിനെ അബാൻഡൻ ചെയ്തതാണ് എന്നുള്ളതാണ് ശിശുക്ഷേമ സമിതിയുടെ നിലപാട് പക്ഷേ അനുപമയുടെ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയ അനുപമയുടെ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത് ഈ കുഞ്ഞിനെ അവിടെ ശിശുക്ഷേമ സമിതിയിൽ ഏൽപ്പിച്ചു എന്നുള്ളതാണ് ശിശുക്ഷേമ സമിതിയിലെ ചില കേന്ദ്രങ്ങൾ നമുക്ക് വാർത്തകൾ അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് അവിടുത്തെ യഥാർത്ഥ വസ്തുതകൾ നമുക്ക് ലഭിക്കുന്ന വിശ്വസനീയമായ സോഴ്സുകളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ കുഞ്ഞിനെ അങ്ങനെ അബാൻഡൻ ചെയ്തതല്ല അച്ഛനും അനുപമയുടെ അച്ഛനും അമ്മയും മറ്റൊരു ആളും ചേർന്ന് കാറിൽ ആ കുഞ്ഞിനെ അവിടെ എത്തി അതിനുവേണ്ടി അത് നേരത്തെ ശിശുക്ഷേമ സമിതിക്ക് ഇങ്ങനൊരു കുഞ്ഞ് വരുന്നുണ്ട് എന്നറിയാമായിരുന്നു അവിടെ അവർ ഏറ്റുവാങ്ങി എന്നുള്ള വിവരങ്ങളൊക്കെ അതൊക്കെ വാർത്തകൾ നമ്മൾ നൽകിയതാണ് അപ്പോൾ വളരെ ആസൂത്രിതമായിട്ടാണ് ഈ കുഞ്ഞിനെ ശിശുക്ഷേമ സമിതിക്ക് കൈമാറുന്നതെന്ന് വ്യക്തമാണ് പക്ഷേ അതിലേറ്റവും അപകടം ഈ കുഞ്ഞിനെ രേഖപ്പെടുത്തുന്നത് പെൺകുഞ്ഞെന്നാണ് മലാല എന്ന് പേരിടുകയും അത് മാധ്യമങ്ങളിൽ വലിയ വാർത്തകൾ ആവുകയും ചെയ്തു ശിശുക്ഷേമ സമിതിയിലെ തന്നെ ചില ആൾക്കാർ പിന്നീട് ഈ ഇതൊരു ആൺകുഞ്ഞാണല്ലോ എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് അത് രജിസ്റ്ററിൽ തെറ്റിയതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചില ജീവനക്കാർക്കെതിരെ താൽക്കാലികമായ ചില നടപടിയെടുത്ത് അതിൽ നിന്ന് തലയൂരിയത് അതിനുശേഷം ഇതേ സമയത്ത് രണ്ട് കുഞ്ഞുങ്ങളെയാണ് കിട്ടിയത് ഈ കുഞ്ഞ് അവിടെ ഉള്ളപ്പോൾ തന്നെ ഈ രണ്ട് കുഞ്ഞുങ്ങളും അവിടെ ഉള്ളപ്പോൾ തന്നെയാണ് അനുപമ കുഞ്ഞിനെ തേടി ശിശുക്ഷേമ സമിതിയുടെ മുന്നിലേക്ക് പരാതിയുമായി എത്തുന്നത് ആ സമയം അനുപമയുടെ കുഞ്ഞിന് അവിടെ ഉണ്ട് എന്നിവർ പറയുന്നതുമില്ല പിന്നീട് അനുപമയ്ക്ക് ഈ കുഞ്ഞവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുമില്ല പിന്നീട് ഈ ആന്ധ്രയിലെ ദമ്പതികൾക്ക് ഈ കുഞ്ഞിനെ ദത്തു നൽകിയ ശേഷം അത് ആന്ധ്രയിലേക്ക് പോയി എന്ന് ഉറപ്പായ ശേഷമാണ് ഈ പോലീസും അനുപമയുടെ അച്ഛനും ഒക്കെ പറയുന്നത് ശിശുക്ഷേമ സമിതിയിലാണ് കുഞ്ഞിനെ നൽകിയതെന്ന് തുടർന്നാണ് അവിടെ
ഡിഎൻഎ പരിശോധനയ്ക്ക് അനുപമ പോകുന്നത് അവിടെ നേരത്തെ ഉണ്ടായിരുന്ന അതേ സമയത്ത് കിട്ടിയ മറ്റൊരു കുട്ടിയുമായിട്ട് അതായിരിക്കണം എന്നുള്ള തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഡിഎൻഎ പരിശോധന നടത്തി അത് നെഗറ്റീവ് ആവുകയായിരുന്നു ആ രീതിയിൽ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഡിഎൻഎ പരിശോധന നടത്തുമ്പോൾ അനുപമ ഈ കാര്യത്തിൽ സുതാര്യത വേണം ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ നേരത്തെയും അട്ടിമറികളും മറ്റു ചില നീക്കങ്ങളും നടന്നിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞത് അതുകൊണ്ടാണ് ക്യാമറയിൽ അടക്കം റെക്കോർഡ് ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞതും ഏതായാലും ഡിഎൻഎ പരിശോധന അടക്കം അട്ടിമറി അനുപമ സംശയിച്ചിരുന്നു അതൊന്നും ഉണ്ടായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ ഏതായാലും കാര്യങ്ങൾ സുഗമമായി തന്നെ ഇന്നലെയും ഇന്നുമൊക്കെയായി മുന്നോട്ട് പോയി അല്പസമയത്തിനകം തന്നെ അനുപമയ്ക്ക് കുഞ്ഞിനെ കയ്യിൽ കിട്ടും അത് അതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ വഞ്ചൂർ കോടതിയിൽ നടക്കുന്നത് ഹഷ്മി